എ ഡി ജി പി ആർ എസ് എസ് കൂടിക്കാഴ്ചയാണ് പ്രധാനപ്പെട്ട വിഷയം. അതിൽ എ ഡി ജി പിക്ക് അനുകൂലമായി നിൽക്കുകയാണ് മുഖ്യമന്ത്രി. അത് സംശയകരമാണ് എന്ന വാദം ഇപ്പോൾ സി പി ഐയിൽ നിന്ന് ആവർത്തിച്ചു വരികയാണ്. നിങ്ങൾ ഈ കാര്യത്തിൽ നേരത്തെ പറഞ്ഞു വരുന്നത് ആർ എസ് എസിലെ നേതാക്കളെ ആർക്കും കാണാം, അത് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഒരു നിലപാടായി തന്നെ മാറിയിട്ടുണ്ട്, ആർ എസ് എസിൽ അംഗമാകാം എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിനു മുമ്പുള്ള കൂടിക്കാഴ്ചയാണ്. എന്നാൽ പോലും സി പി എം ഇപ്പോൾ എടുക്കുന്ന നിലപാട് നിങ്ങൾക്ക് അനുകൂലമായൊരു നിലപാടാണ് അല്ലേ? അല്ല, ഞങ്ങളങ്ങനെ സി പി എം ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു നിലപാടെടുക്കും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇതിനകത്ത് നിങ്ങൾ സത്യസന്ധമായിട്ട് നോക്കുന്ന സമയത്ത് കേരളത്തിലെ സമ്പൂർണ്ണമായിട്ടുള്ള കേരളത്തിൻ്റെ നിയമവാഴ്ച തകർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം, രണ്ട്, സർക്കാരിൻ്റെ ആഭ്യന്തര സുരക്ഷയെ സംബന്ധിച്ച് സർക്കാർ ഒരു ചോദ്യചിഹ്നമായി കൊണ്ട് വിശ്വാസ്യത തകർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് തന്നെ നിങ്ങൾ മറ്റൊരു ഇരവാദത്തിന് വേണ്ടി ശ്രമിച്ചുകൂടെ. ഇപ്പോൾ ജയചന്ദ്രൻ സാറായിരുന്നാലും സ്മൃതി പരിത്തിക്കാടായിരുന്നാലും ഇവിടെയുള്ള പാനലിസ്റ്റുകളൊക്കെ തന്നെ കേരളത്തിൽ മറ്റൊരു ഇരവാദത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ആ ഇരവാദം വലിയ അപകടകരമായിട്ടൊരു ഇരവാദമാണ്. കാരണം നിങ്ങൾ പറയുന്നത് ഈ ആർ എസ് എസിൻ്റെ എത്രാത്തെ ഓസമേളയുമായി കണ്ടതിന് ശേഷം ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേക സംവിധാനം അല്ലെങ്കിൽ പോലീസ് സംവിധാനം ഇവിടെ മുസ്ലിം സമുദായത്തിനെതിരെ പ്രവർത്തിക്കുന്നു എന്നൊരു രീതിയിലുള്ള ഒരു ആഖ്യാനത്തിന് നിങ്ങൾ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നു. ഈ കേരളം നേരിടുന്ന ഗുരുതരമായിട്ടുള്ള അൻവർ ഉന്നയിച്ച ആരോപണം എന്നൊക്കെ മാറിക്കൊണ്ട് ദത്താത്ത ഹോസബിളെയും എ ഡി ജി പി യുമാണ് ഈ കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാർ എന്ന രീതിയിലുള്ള ഒരു ആഖ്യാനത്തിന് വേണ്ടിയുള്ള ശ്രമമുണ്ട്. ഞാനൊന്ന് പറയട്ടെ, അങ്ങ് ഇതിനകത്ത് മലപ്പുറം ജില്ലയെക്കുറിച്ച് സൂചിപ്പിച്ചല്ലോ. സ്മൃതി പറഞ്ഞു മലപ്പുറം ജില്ലയിലെ ഒരു നേരത്തെ ജയചന്ദ്ര സാറും പറയുന്നു, സ്മൃതിയും പറയുന്നു, മലപ്പുറം ജില്ലയിലെ ചില ആളുകളെ, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ആഭ്യന്തര വകുപ്പും പോലീസ് സംവിധാനവും ഒരു പ്രത്യേക രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. എങ്ങനെയാണ് സ്മൃതി പരിധിക്കാട്ട് അങ്ങനെ പറയാൻ സാധിക്കുക? അങ്ങ് പറഞ്ഞല്ലോ മലപ്പുറം ജില്ലയിലെ കേസുകളുടെ എണ്ണത്തെക്കുറിച്ച് പറഞ്ഞു, അങ്ങനെ കേസുകളുടെ എണ്ണം സ്മൃതി കൂടിയിട്ടില്ല. ഇപ്പോൾ അൻവർ ഉന്നയിച്ച ഒരു ആരോപണത്തിൻ്റെ പിറകെ നിങ്ങൾ പത്രപ്രവർത്തകർ പോകല്ലേ? അൻവർ പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ കേസുകളുടെ എണ്ണം കൂടുന്നു, 24,580 കേസുകൾ എടുത്തിട്ടുണ്ട് എന്നാണ്, മുൻ വർഷത്തേക്കാൾ 6,000 കേസ് കൂടിയെന്നാണ്. സ്മൃതി, ഈ അൻവർ ഉന്നയിക്കുന്ന ആരോപണം പച്ചക്കള്ളമാണ്. മലപ്പുറം ജില്ലയിലെ നിങ്ങൾ കേസ് ഡയറി ഒന്ന് പരിശോധിക്കുക, 2013 മുതൽ 2024 വരെയുള്ള കേസ് ക്രൈം റിപ്പോർട്ട് നിങ്ങൾ പരിശോധിക്കുക. മലപ്പുറം ജില്ലയിൽ 2015 39,700 കേസുകൾ എടുത്തിട്ടുണ്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഈ പിണറായി വിജയന്റെ ഭരണത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ ഇതിനകത്തൊരു കമ്മ്യൂണലായിട്ടുള്ള ഒരു ചേരുതിരിവിന് വേണ്ടിയുള്ള ശ്രമം ആസൂത്രിതമായിട്ട് കൊണ്ടുവരികയാണ്. അതിന് നിങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നത് പോലീസ് സേനയാണ്. അപ്പോൾ പോലീസിന് പ്രത്യക്ഷവും പരോക്ഷമായിട്ട് രാഷ്ട്രീയമൊന്നും ഇല്ല. നിങ്ങളിങ്ങനെ പോലീസിനെ മനോവീര്യം തകർക്കുന്ന രീതിയിൽ മലപ്പുറം ജില്ലയിലെ പോലീസ് സംവിധാനം അവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് എന്തിന്റെ ഔചിത്യത്തിലാണ്? അല്ല, ഞങ്ങൾ അങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അതിന് ഉദ്യോഗസ്ഥന്മാർക്ക് നടപടികൾ എടുക്കണം. ഞാൻ പറയുന്നത് നിങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് കേസുകൾ നിങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല. അവിടെ കോൺഗ്രസും ലീഗും ഒക്കെ നേരത്തെ പറഞ്ഞു പോയിട്ടുള്ളതാണ്. ഇപ്പോൾ അൻവർ ഇടഞ്ഞു നിന്നപ്പോൾ അത് ആവർത്തിച്ചു പറയുന്നു. അദ്ദേഹം ചില കേസുകൾ എടുത്തു പറയുകയാണല്ലോ. മാമി നിരോധനവുമായി ബന്ധപ്പെട്ട കേസ് അവിടെ നിൽക്കട്ടെ, അതിനെ നിങ്ങളൊന്ന് മാറ്റി നിർത്ത്. അല്ല സ്മൃതി, മാമി നിരോധനവുമായി ബന്ധപ്പെട്ട കേസ് നിങ്ങൾ മാറ്റി നിർത്ത്. പക്ഷേ മലപ്പുറം ജില്ലയിൽ ഈ പോലീസ് സംവിധാനത്തിന് അവിടെ കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്, അതുകൊണ്ട് കേസെടുക്കാൻ പാടില്ല എന്നുണ്ടോ? ഇന്ത്യൻ ഭരണഘടനയിൽ അങ്ങനെ മതപരമായിട്ടുള്ള വേർതിരിവുണ്ടോ? പോലീസ് സംവിധാനത്ത് ക്രൈം റിപ്പോർട്ട് ചെയ്ത പോലീസാണ്, അത് കുറ്റകൃത്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ മുസ്ലിമാണ്, ജാതിയും മതം നോക്കിയിട്ടൊന്നുമല്ല സ്മൃതി. പിന്നെ രണ്ടാമത് ഇവർ പറഞ്ഞല്ലോ സുജിത് ദാസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചല്ലോ. സ്മൃതി പറഞ്ഞല്ലോ മലപ്പുറം ജില്ലയിൽ അങ്ങനെ ആ രീതിയിലുള്ള സ്വർണ്ണക്കടത്തൊന്നുമില്ല. സ്മൃതി, കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ അല്ല, ജില്ല സാങ്കേതികമായി മലപ്പുറത്താണ്, പക്ഷെ കോഴിക്കോടിനടുത്താണ്. അപ്പോൾ കോഴിക്കോട് ഈ മലപ്പുറം ഈ എന്താ പറയുക, വിമാനത്താവളത്തിന് പുറത്തുനിന്ന് പിടിക്കുന്ന കേസുകളെല്ലാം തന്നെ മലപ്പുറം ജില്ല എന്ന രീതിയിൽ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ആ കേസുകളുടെ എണ്ണം വരുന്നു. അപ്പോൾ അത് മലപ്പുറത്തിൻ്റെ ഒരു പ്രശ്നമാണ് എന്ന രൂപത്തിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്നാണ് അൻവർ പറഞ്ഞത്. അല്ല, അതൊക്കെ സ്മൃതി ശരിയാണ്. പക്ഷേ നമ്മൾ കരിപ്പൂർ വിമാനത്താവളം മാത്രം എടുക്കുക, കേരളത്തിൽ രണ്ട് വർഷത്തിനുള്ളിൽ 147.79 കിലോഗ്രാം സ്വർണ്ണ കടത്ത് കേസാണ് പോലീസ് പിടിച്ചിട്ടുള്ളത്. അതിനകത്ത് 124.47 കിലോഗ്രാം സ്വർണം കടത്തിയിട്ടുള്ളത് മലപ്പുറം കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പൊ ഈ മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് അല്ലെങ്കിൽ മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സ്വർണ്ണക്കടത്ത് ഇല്ല എന്ന് എങ്ങനെ പറയാൻ പറ്റുക? അൻവർ
അല്ല കസ്റ്റംസ്, ഞാൻ പറയട്ടെ, ഈ കസ്റ്റംസിലെ ഉദ്യോഗസ്ഥന്മാരിൽ ഞാൻ ഒരു പരിധി വരെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും കസ്റ്റംസിനെ ഇവരെ സ്വാധീനിക്കുന്ന കള്ളനാണയങ്ങളുണ്ട്. ഈ കള്ളനാണയങ്ങൾക്ക് ബന്ധപ്പെട്ട് നിൽക്കുന്ന പുറത്തു വരുന്ന സ്വർണമാണ്. സ്മൃതി ഒന്ന് മനസ്സിലാക്കണം, 2019 നിങ്ങൾക്കറിയാം ഈ വിഷയം കേരളത്തിൽ കത്തിയത് രാമനാട്ടുകരയിൽ 5 യുവാക്കൾ കള്ളക്കടത്ത് സംഘവും സ്വർണ്ണ കടത്ത് സംഘവും സ്വർണ്ണ പൊട്ടിക്കൽ സംഘവും തമ്മിലുള്ള തർക്കത്തിൽ 5 യുവാക്കൾ രാമനാട്ടുകരയിൽ മരണപ്പെട്ടു. അതിനുശേഷം അന്ന് അവിടുത്തെ എസ് പി ആയിരുന്നു, 2019 എസ് പി ആയിരുന്ന സുഹിത് ദാസിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള സ്വർണ്ണവേട്ടയുണ്ട്. ഇപ്പൊ സുഹിത് ദാസിന് നിങ്ങൾ ബാക്കിയുള്ള ആരോപണമൊക്കെ മാറ്റിവെക്കൂ. കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് കേസ് ഒരു വർഷം കൊണ്ട് പിടിച്ച സുഹിത് ദാസായിരുന്നു. 79 കള്ളക്കടത്ത് സംഘത്തെയാണ് പിടിച്ചത്. ആ ഒരു മോഡൽ മാതൃകയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് കസ്റ്റംസിലായിരുന്നു ഇദ്ദേഹം നേരത്തെ പ്രവർത്തിച്ചിരുന്നത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥരുമായി അദ്ദേഹത്തിന് നേരിട്ട് ലിങ്കാണ്. അപ്പോൾ അവിടെ നിന്ന് പിടിക്കാതെ പുറത്തേക്ക് എത്തിക്കുന്നു, പുറത്തേക്ക് എത്തിച്ചിട്ട് അദ്ദേഹം കൊണ്ടുപോകുന്നു. ഇതാണ് അദ്ദേഹത്തിനെതിരായ ആരോപണം. ഓഫീസിലെ മരം കടത്തി ഫർണിച്ചർ ഉണ്ടാക്കി വീട്ടിലേക്ക് ഈ അൻവറിൻ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അല്ല അൻവർ ഉന്നയിക്കുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അതേപടി വിഴുങ്ങല്ലേ? അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് സുഹിത് ദാസുമായി ബന്ധപ്പെട്ട, അത് മാത്രമല്ല കുഴൽപ്പണക്കടത്ത്, കള്ളപ്പണക്കടത്ത് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ സുഹിത് ദാസ്. അപ്പൊ സ്വാഭാവികമായിട്ട് അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായിട്ട് വിദ്വേഷമുണ്ട്. ആ വിദ്വേഷത്തിന് കാരണമുണ്ട്. കാരണം മലബാർ സ്വർണ്ണക്കടത്ത് ലോബി എന്ന് പറയുന്ന ഒന്ന് മലപ്പുറം കേന്ദ്രീകരിച്ച ലോബിയും മറ്റൊന്ന് കൊടുവള്ളി കേന്ദ്രീകരിച്ചുള്ള ലോബിയാണ്. ഈ രണ്ട് ലോബിയും കണ്ണൂർ ലോബി, സ്വർണം പൊട്ടികളായ കണ്ണൂർ ലോബി, ഈ കണ്ണൂർ ലോബിയും ഈ രണ്ട് ലോബികളും കണ്ണൂർ ലോബിക്ക് തിരിഞ്ഞതിന്റെ പ്രശ്നമാണ് കേരളത്തിൽ യഥാർത്ഥ വന്നിട്ടുള്ളതാണ്. പക്ഷേ സ്വർണം പൂർണ്ണമായും പുറത്തേക്ക് വരുന്ന രീതിയിൽ കസ്റ്റംസ് അവിടെ അത് അനുവദിക്കുന്നുവെങ്കിൽ അത് കേന്ദ്രത്തിന്റെ പരാജയം കൂടിയാണ്. അല്ല, അങ്ങനെ പൂർണ്ണമായി സ്വർണ്ണം ഏതെങ്കിലും രീതിയിൽ പല ഗ്രീൻ ചാനലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് കടത്ത അതിവിദഗ്ധന്മാരെ ഒരു സംഘമാണ് ശ്രുതി. ഇത് ഇന്നും നിലയും തുടങ്ങിയതല്ല. നമുക്കറിയാം എം ടിയുടെ അറബിപ്പൊൻ എന്ന് പറയുന്ന ഒരു നോവൽ ഇറങ്ങിയിട്ട് 50 ഒരു 50 പഴക്കമുണ്ട് സ്വർണ്ണക്കടത്ത്, മലബാറിന്റെ സ്വർണ്ണക്കടത്തിന് അറബികളുടെ കാലഘട്ടം മുതലുള്ളതാണ്. അതൊരു സുപ്രഭാതത്തിലൊന്നും മാറ്റാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ട് സ്വർണ്ണക്കടത്ത് മലപ്പുറം കേന്ദ്രീകരിച്ച് അങ്ങനെ ക്ലീൻ ചീറ്റ് അല്ല ഞാൻ പറഞ്ഞത്. യഥാർത്ഥ കാരണങ്ങൾ നിങ്ങൾ അൻവർ പറയുന്ന കാരണങ്ങൾ അതേപടി വിശ്വസിച്ചുകൊണ്ട് ഇവിടത്തെ സ്വർണ്ണക്കടത്ത് സംഘത്തെ വെള്ള പൂശാൻ നിങ്ങൾ ഇറങ്ങിത്തിരിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ ഇരവാദം അൻവർ ഇരിക്കുന്ന ഇരവാദം ഉണ്ടല്ലോ, അപകടകരമായ പ്രിന്റു മഹാദേവ്, ഞാനിപ്പോൾ അൻവറിന്റെ വാദം പറയുകയല്ല, ഒന്ന് മനസ്സിലാക്കൂ. അൻവർ ഉന്നയിച്ച കേസുകൾ എത്രയാണ്? ഒരുപാട് കേസുകൾ ഉണ്ടല്ലോ. താങ്കൾ ഇപ്പോൾ ഒരു കേസ് മാത്രം പറഞ്ഞു. അതുകൂടാതെ പൊന്നാനിയിൽ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടു, പോലീസുകാരാൽ പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു പരാതി ഉന്നയിക്കപ്പെട്ടല്ലോ. ആ പരാതി പറഞ്ഞിട്ട് FIR പോലും ഇട്ടില്ല. എന്നിട്ടിപ്പോൾ കോടതി എന്താണ് പറഞ്ഞിരിക്കുന്നത്? കോടതിയിൽ നിന്ന് വിമർശനം ആർക്കെതിരെയാണ്? പോലീസിനെതിരെയാണ്, സർക്കാരിനെതിരെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ്, അതായത് ചിലരുടെ പരാതി FIR പോലും ആകുന്നില്ല, ചിലരെ കേസിൽ പെടുത്തുന്നു, അതൊരു യഥാർത്ഥ പരാതിയായി അവിടെയുള്ളവർ കാണുന്നുണ്ട്. അതാണ് താൻ ഏറ്റുപിടിക്കുന്നത്, അതാണ് താൻ ഏറ്റുപറയുന്നത്, വിളിച്ചു പറയുന്നത് എന്നാണ് അൻവർ പറയുന്നത്. അല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അൻവർ കൃത്യമായിട്ട് ന്യൂനപക്ഷം കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടാണ് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ മെൻഷൻ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായമാണ്. അപ്പോൾ മുസ്ലിം സമുദായം ഒരു പ്രത്യേക രീതിയിൽ പോലീസ് സംവിധാനം മുസ്ലിം സമുദായത്തോട് അവിടെ പ്രതികരിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അൻവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ചില വസ്തുതകളുണ്ട്. ആ വസ്തുതകളുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പ് അതിന് നടപടിയെടുക്കണം. അല്ലെങ്കിൽ ഇതിനെതിരെ തിരിച്ചൊരു ആരോപണങ്ങളൊക്കെ വെറുതെ ആണെങ്കിൽ ഇപ്പോൾ റിയാസിനെതിരെ പോലെ ആരോപണം വന്നു, റിയാസ് മാനദണ്ഡ കേസ് കൊടുക്കണം. ഇതിനകത്ത് പിണറായി വിജയനും അൻവർ അടക്കമുള്ള ആളുകൾ കൃത്യമായി പ്രതിക്കൂട്ടിലാണ്. അതുകൊണ്ട് ഞങ്ങൾ കേരളത്തിലെ ആഭ്യന്തര സംവിധാനം തകർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ മറ്റൊരു ഒരു വേറെ രീതിയിലുള്ള RSS ADGP പ്രശ്നമാണ് കേരളത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനം ശ്രമിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ അൻവർ ഉന്നയിക്കുന്ന ഇരവാദം നിങ്ങൾ ഏറ്റു പറയാണ്. മലപ്പുറം ജില്ലയിലെ വിഷയം ഇങ്ങനെ പറയുകയാണ്, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വിഷയമുണ്ട്, ജയേന്ദ്ര സാർ തന്നെ പറയുന്നത് അങ്ങനെ വിഷയമുണ്ട് മലപ്പുറം ജില്ലയിൽ.
അപ്പൊ അത് നിങ്ങൾ ഒരു പുതിയൊരു വ്യാഖ്യാനം രചിച്ചുകൊണ്ട് അവരുടെ അനുഭവമായി അത് പറയുമ്പോൾ അത് പറയേണ്ടി വരും. അത് പരിശോധന വേണം. അത് പരിശോധന എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്? എന്ത് അടിസ്ഥാനത്തിൽ അത് പറയുന്നത്? അല്ല സ്മൃതി, എന്ത് അടിസ്ഥാനത്തിൽ? അവരുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്മൃതി. അങ്ങനെ ഒരു മതവും ജാതിയും നോക്കിയിട്ടാണ് പോലീസ് കേസ് എടുക്കുന്നത്? അങ്ങനെയൊക്കെ ഉണ്ട്. മലപ്പുറം ജില്ലയിലെ 60 ലക്ഷം ജനങ്ങൾ പോലീസുകാരുണ്ട് ഇല്ല എന്നൊന്നും താങ്കൾക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ പറയുന്ന പോലീസുകാരുണ്ട്, പച്ചക്ക് വർഗീയത പറയുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്, അതൊന്നും ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പ്രിൻഡു അല്ല, നിങ്ങൾ അതിനെ നിങ്ങൾ അങ്ങനെ ആ രീതിയിൽ ആഖ്യാനിച്ചാലും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിൽ നിങ്ങൾ ഉന്നയിക്കുന്ന, നിങ്ങൾ ഇപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ADGP RSS സർക്കാർ വാഹനം തമ്മിൽ ചർച്ച നടത്തുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ ദ്രോഹിക്കാൻ വേണ്ടി പോലീസ് തയ്യാറാകുന്നു. അത് ചെല്ലുന്നത് തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിലെ സീറ്റ് BJP കിട്ടുന്ന തരത്തിലേക്ക് ആ ചർച്ച നീളുന്നു. അതായിരുന്നു അതിന്റെ തുടക്കം. അതിനു മുൻപ് അമിത്ഷാ വരുന്നു, അതിനുശേഷം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് സ്ഥാനാർത്ഥിയാകുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി അവതരിക്കുന്നു. സുരേഷ് ഗോപി കരുവന്നൂർ ഏറ്റെടുക്കുന്നു. അതിനൊക്കെ ഒരു കൃത്യമായ പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ അനുസരിച്ച് പോകുമ്പോൾ ആ പ്ലാനിൽ വരുന്ന ഒന്നാണ് തൃശ്ശൂർ പൂരം അട്ടിമറി എന്നുള്ളതാണ് ആരോപണം. എന്താ സ്മൃതി, നിങ്ങൾ അങ്ങനെ അത് തൃശ്ശൂർ പൂരത്തിൻ്റെ ഈ ആരോപണത്തിൽ സത്യസല്ല ഈ സുനിൽകുമാറിനും KM മുരളീധരനും ഒക്കെ മാനസിക നില തെറ്റിയതിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. ഈ സ്മൃതി പരത്തിക്കാടും അത് പിടിച്ചുകൊണ്ട് വരുന്നതിൻ്റെ ഔചിത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കി അത് 2 വർഷം മുമ്പല്ല അങ്ങനെയല്ല സ്മൃതി. സുരേഷ് അല്ല നിങ്ങൾ അല്ല ഞാൻ പറയട്ടെ സുരേഷ് ഗോപി നിങ്ങൾ പറഞ്ഞ 2 വർഷം മുമ്പല്ല, പരാജയപ്പെട്ട പിറ്റേ ദിവസം മുതൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. കരിവന്നൂർ വിഷയത്തിൽ മാത്രമല്ല, അവിടുത്തെ ജനകീയമായ എല്ലാ വിഷയങ്ങളും സുരേഷ് ഗോപി ഇടപെടുന്നുണ്ട്. ശക്തൻ മാർക്കറ്റിന്റെ വികസനവുമായി സുരേഷ് ഗോപി ഇടപെടുന്നുണ്ട്. കരിവന്നൂർ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇവിടുത്തെ നേതൃത്വം ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്ക് ഉറപ്പ് സുരേഷ് ഗോപി തന്നെയാണ് സ്ഥാനാർത്ഥിയെന്ന്. പരാജയപ്പെട്ടവർ BJP ശൈലി, പരാജയപ്പെട്ട ആളുകളോട് ആ മണ്ഡലത്തിൽ പോയി പ്രവർത്തിച്ചിട്ട് വിജയിപ്പിക്കുക എന്നുള്ളതാണ്. ആ ശൈലിയാണ് സുരേഷ് ഗോപി ഇവിടെ നടപ്പിലാക്കിയത്. നിങ്ങൾക്ക് സുരേഷ് ഗോപിയുടെ വിജയത്തെ നിങ്ങൾക്ക് അങ്ങോട്ട് രസിച്ചിട്ടില്ല. ഒരു പറ്റ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും ഇപ്പോഴും അത് ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയില്ല. ആ മാനസികാവസ്ഥയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. സുരേഷ് ഗോപി പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ടല്ലോ. നിങ്ങൾ അദ്ദേഹം പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പാർട്ടി പറയേണ്ട കാര്യങ്ങൾ പാർട്ടി പറയും. പിന്നെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അങ്ങനെ സുരേഷ് ഗോപിയുടെ വിജയത്തെ ഒരു പൂരം അട്ടിമറിച്ചത് കൊണ്ടാണെന്നുള്ള ആഖ്യാനം നിങ്ങൾ സത്യസന്ധമായിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ എന്താണ് അവിടെ നടന്നിട്ടുള്ളതെന്ന്. 5 വർഷമായിട്ടുള്ള BJP പ്രവർത്തകരുടെ കഠിനാധ്വാനം കൊണ്ടാണ് കൃത്യമായ പ്ലാനുണ്ട്.